എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമരകം ബേർഡ് സാഞ്ചുറിയിലാണ്. അപ്പോൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞത് 2 കിലോമീറ്റർ നടക്കണം. എനിക്ക് ബേഡ്സൊക്കെ ടൂറിന് പോയേക്കാന്ന് പറഞ്ഞു. ബേഡൊക്കെ ഉണ്ടെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് എന്നിട്ട് ഇവിടെ കിളികളുണ്ടെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇത് ബേഡ്സിനെ ഒന്നും ഇവിടെ കൂട്ടിയിട്ട് വളർത്തുന്നതല്ല. ബേഡ്സൊക്കെ സൗകര്യമുള്ളപ്പോൾ വരും പോകും. അപ്പം അവരൊക്കെ ഉണ്ടെങ്കിൽ, ഭാഗ്യം ഉണ്ടെങ്കിൽ കുറച്ച് പേരെ നമുക്ക് കാണാം. പക്ഷെ എന്തായാലും നല്ല കാലാവസ്ഥയാണ്. ചെറിയ മഴക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ അതൊന്ന് മഴ പെയ്യുമെന്ന് അറിയില്ല. പക്ഷെ ഇത്രയും കാടുകളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ടൗണിൽ അത്രയും ചൂടില്ല. അത് തന്നെ വലിയ കാര്യമാണ്. എവിടെ പോയി പ്രകൃതി രമണീയമായ സ്ഥലം. ആകെ 2 കരച്ചിൽ കേൾക്കുന്നത് നമ്മുടെ പിള്ളേരുടെ മാത്രമേ ഉള്ളൂ. ഇവിടെ കിളിയൊന്നുമില്ലെന്ന് തോന്നുന്നു. ആഹാ, ഇവിടെ എന്താ നടക്കുന്നത്? രണ്ടും കൂടെ എങ്ങോട്ടോ പോവുക. അവൻ എൻജോയ് ചെയ്യുന്നു. അതൊക്കെ പറ്റുന്നില്ല. ഏതോ ഒരു കിളി അവിടെ അനങ്ങി. മരംകൊത്തിയാണോ? ഇവിടെ പോപ്പി തണ്ട ഉത്തക്കർ കാണാൻ പറ്റുന്നില്ല. ആ ഓട്ടെ. നമ്മളിപ്പോൾ ഏകദേശം 1 കിലോമീറ്ററോളം വന്നിട്ടുണ്ട്. ഇതുവരെ ഒരു കിളിയേയും കണ്ടിട്ടില്ല. കിളീനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കിളികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. പക്ഷേ ഇതിൻ്റെ അകത്തോടെ നടക്കാനൊരു പ്രത്യേക എക്സ്പീരിയൻസാണ്. നല്ല ചൂടത്രയൊന്നും ഇല്ല. പിന്നെ ഇതിൻ്റെ ഓരോ സമയമുണ്ടല്ലോ കിളികളെല്ലാം വരുന്നത്. ഇവരൊക്കെ ദേശാടനത്തിനൊക്കെ പോയിട്ട് വരട്ടെ. വരുമ്പോൾ നമുക്കും വരാം. പിന്നെ വെറുതെ കയറിയിട്ട് നമ്മൾ 100 രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രം നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിൻ്റെ അത് കാണാനില്ല. സൈഡിൽ കായലിൻ്റെ ഇതുണ്ട്. അതൊക്കെ ഒരു കാഴ്ച കണ്ടങ്ങ് പോകാം.
അങ്ങനെ ഞങ്ങളിതേ കുമരകം ബേർഡ് സാങ്ച്വറിയിൽ നിന്ന് തിരിച്ചിറങ്ങുവാണ്. ഇവിടെ ഒരു കിളിയെ പോയിട്ട് ഒരു എലിയെ പോലും കാണാൻ പറ്റിയില്ല. പിന്നെ വെറുതെ ആ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്നിട്ടിങ്ങ് പോകുന്നത് 2 കിലോമീറ്റർ. എന്തായാലും കിളികളൊക്കെ വരുന്ന സമയമാണെങ്കിൽ അടിപൊളിയായിരിക്കും. ആ സമയത്ത് നമുക്ക് വരാം. ഓക്കെ.